രാവിലെ തന്നെ ഒരു മാർക്കറ്റ് പഴയ കെട്ടിടങ്ങൾ വിജയുടെ സിനിമയിലെ കാണുന്ന സ്ഥലം. ക്രിസ്ത്യൻ പള്ളിയാണ് പറയുന്നത് പരിപാടി നടക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ ഓട്ടോറിക്ഷയിൽ കൊണ്ട് കണ്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അപ്പം ടിക്കറ്റ് കിട്ടിയില്ല. ഫുഡ് കഴിച്ചിട്ട് കൊണ്ടുവന്ന് റെഡിയായി. പിന്നെ വേറെ ഡ്രസ്സ് റെഡിയായിട്ട് പിന്നെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഞങ്ങൾ രണ്ടുപേരും അവർ ബ്ലൂ പാൻറ്റ്, സെയിം പാൻറ്റ് ഡ്രസ്സ് തന്നെ കളർ ചേഞ്ച്. അപ്പം അങ്ങനെ പോയിട്ട് ബാക്കി പറയും. ടാറ്റാ. എന്തോ സമരം ഇവിടെ കല്യാണത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കല്യാണത്തിന് ഇങ്ങനെ ഫോട്ടോ വയ്ക്കില്ല. എന്തിൻ്റെ പരിപാടിയൊന്നും കുറേ പേരിങ്ങനെ ഇത് മാർച്ചാണ്. എല്ലാവരും പിങ്ക് കളർ സാരി ഡ്രസ്സൊക്കെ ഇട്ട് കുറേ ഉണ്ട്. അത് മറ്റേ സ്മോക്കിങ്ങും ഒരു ഡ്രഗ്സിൻ്റെ ഒക്കെ സേ നോ ടു ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്തോ മാർച്ചാണ്. മറ്റേ ഡോണിലെന്ന് എന്തോ പോസ്റ്റർ അവരെന്നും പറഞ്ഞു AVR ഷർണ മഹൽ. ഇവിടെയാണ് പരിപാടി നടക്കുന്നത്. ദാമേശ്വരത്തിൻ്റെ ഇപ്പം അവർ സ്റ്റേറ്റ് അവർ ടേസ്റ്റ് എന്ന് പറഞ്ഞു. ഇവിടെയാണ് പരിപാടികൾക്ക് ഓട്ടോന് ഇതേ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബസ്സുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഹോട്ടൽ പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെയാണ്. ഇതാണ് ഹോട്ടൽ അതിഥി. ഹോട്ടലിൽ അതിഥി ഹോട്ടൽ ഇത്ര ആൾക്കാർ അവിടെ പങ്കെടുക്കാനും കുറേ. അപ്പം നമ്മൾ ഈ അതിഥി ഹോട്ടലിലെത്തി. അപ്പോൾ ഉമ്മച്ചി അവിടെ മേലിൽ കയറി വയ്ക്കാണ്. അവിടെ ഇങ്ങനെ നിൽക്കണം. ഒരു സെക്ഷനായിട്ട് അവിടെ കയറണം. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തിട്ട് അപ്പം നമ്മൾ ഈ ഹോട്ടലിൻ്റെ താഴത്തോട്ട് പോകും. അതെ ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കാം. അവിടെ അങ്ങനെ വെറുതെ ഇരിക്കാറ്. അപ്പോൾ ഇഷ്ടമാതിരി ചില നേരത്തെ കണ്ടാക്കി ഞാൻ അവിടെ നിന്നിട്ട് എൻ്റെ മുഖത്തോട്ട് ധരിച്ചിട്ട് കാണില്ല. ഞാൻ ഇവിടെ കാണിച്ചത് അത് ഹോട്ടലിൻ്റെ റിസപ്ഷൻ. നമ്മൾ ഈ സ്റ്റെപ്പ് വഴി അറിയും. ചെടിയുണ്ടോ? ചെടിയല്ലേ? ഈ കാട്ടിലെ ചെടിയെ കണ്ട് ഇങ്ങനെ പറിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും പൊടി ചേർണ്ട് എന്തോ ഒരു പൊടി പരിപാടിയൊന്നുമില്ല. ഈ പരിപാടി കഴിയുമ്പോൾ ദാമേശ്വരത്ത് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ കാണിച്ചു തരാൻ പറ്റിയില്ല. ഫോണൊക്കെ ചെയ്തില്ലായിരുന്നു. കാണിച്ചു തരാൻ പറ്റില്ല. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മേലോട്ട് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്താ ഞങ്ങൾ ഇവിടുന്ന് എപ്പോഴാണ് പോകണമെന്ന് അറിയാൻ പറ്റില്ല. ഇത് കഴിയണനുസരിച്ച് എന്തോരം പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ പേര് വന്നിട്ടുണ്ട്. ഉമ്മച്ചിയുടെ ബൊട്ടാനിക് ഗാർഡനിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഫോണിന് ചാർജ് കുറവാണ്. അതാണ് ഞാൻ അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ എടുക്കാറുള്ളത്. ചാർജ് കുറവാണ്. എന്നാലും കയറി എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇത് ബൊട്ടാനിക് ഗാർഡനിൽ കുറേ കാണുന്നത് പുറത്ത് കാണുമ്പോൾ ചെറിയ സ്ഥലം ചെയ്യും. പക്ഷേ ഇത് കുറേ ഭയങ്കര പാർക്ക് ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. പിന്നെ ഇങ്ങനെ റിലാക്സ് ചെയ്യാൻ പറ്റിയ ഗ്രൗണ്ടുകൾ, പിന്നെ ഒരു മരങ്ങൾ
തടിയൊക്കെ ഉള്ള മരങ്ങളായിരിക്കും. തടിയുള്ള മരങ്ങളൊക്കെ ഞാൻ കാണിച്ചില്ല. പിന്നെ ഒരു കാര്യം ഫോൺ ചാർജ് കുറവാണ്. അപ്പോൾ ഫോൺ ഓഫായി പോകും. അതുകൊണ്ട് കുറച്ച് ഭാഗം ചിലപ്പോൾ വീഡിയോ ഉണ്ടാകും. മരം കൂടി പോകുന്നുണ്ട്. ആ മരം ഇതിൻ്റെ പുറത്തൊരു വീട് കണ്ടോ, അതിൻ്റെ അങ്ങോട്ട് കയറാനാണ് പോകുന്നത്. പക്ഷെ ഒന്നും സ്റ്റെപ്പില്ല. എങ്ങനെ കയറുന്നു മാത്രമേ നമ്മൾ സ്റ്റെപ്പില്ലാത്ത വീട് എങ്ങനെ കയറും സത്യം മഴ. അപ്പോൾ അവനെ കയറാൻ വേണ്ടി പോയിട്ട് സ്റ്റെപ്പില്ലാത്തടം തിരിച്ചു വരിക. ഇവിടെ കുറേ പേര് ഇരിപ്പുണ്ട്. ഇപ്പോൾ എത്രയും ഉച്ചക്ക് എത്രയും സമയം 2 മണിയായിട്ട്. പക്ഷെ എന്നാലും കുറേ പേരുണ്ട് ഇവിടെ. കണ്ട മാങ്ങ, ചെറിയ മാങ്ങ ഇത്ര ഉള്ളു. മരത്തുമേന്ന് ചാടി കുഞ്ഞു മാങ്ങ, വലിയ മരം പക്ഷെ കുഞ്ഞു മാങ്ങ. കുറെ മാങ്ങകൾ ഇങ്ങനെ ചാടിക്കിടപ്പുണ്ട്. ഈ മാങ്ങയുടെ പേരെന്താ? ചക്കര മാങ്ങ. ചക്കര മാങ്ങ എന്ന് പേര്. അല്ലാട്ട് എനിക്കറിയാൻ പാടില്ല, ഞാൻ നോക്കിയിട്ടുണ്ട്. അവിടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. മാംഗിഫറ ഇൻഡിക്ക. മാംഗിഫറ ഇൻഡിക്ക എന്നാണ് ഈ മരത്തിൻ്റെ പേര്. അപ്പം അതിന് ഉണ്ടായ മാങ്ങ. ഓക്കെ, ഈ എവിടെ മാങ്ങ കണ്ടിട്ടില്ല. നന്നായിട്ട് അടിപൊളിയാണ്. എന്താ ഇവിടെ വരികയാണെങ്കിൽ വന്നിട്ടുണ്ടോ ബൊട്ടാനിക്കാണ്. നല്ല ഗ്രീനറിയാണ്. ശാന്തമായിട്ടുള്ള സ്ഥലം. അപ്പോൾ നമുക്കിങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കാനൊക്കെ പറ്റും. അപ്പുറം കുറേ ചിൽഡ്രൻസിനൊക്കെ പാർക്കും എല്ലാ പ്രായക്കാർക്കും അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്.